ഹരേ രാമ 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 ഹരേ ഹരേ. മാതാജി ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ പ്രണാമം മാതാജി. ദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരേ അജ്ഞാനതിമിരാന്തസ്യ കൃഷ്ണ. ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മള് 10 അധ്യായം കണ്ടു കഴിഞ്ഞു. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 11ാം ദിവസം. വിശ്വരൂപ ദർശന യോഗം എന്നാണ് ഈ അധ്യായത്തിന്റെ പേര്. ഭഗവാന്റെ ആ യൂണിവേഴ്സൽ ഫോം, ഈ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കണതാണ് അല്ലെ ഭഗവാന്റെ ആ രൂപം. അത് കാണിച്ചു കൊടുക്കാണ്. ഇപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ എന്താ ഭഗവാൻ പറഞ്ഞത്? ഭഗവാനെ കുറിച്ചുള്ള സത്യം ആണ് അല്ലെ മനസ്സിലാക്കിയത്. എന്റെ ഒരു ചെറിയ അംശം കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് എന്നുള്ള അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനം നമുക്ക് പറഞ്ഞു തന്നു. ദേവന്മാർക്കോ മഹർഷിമാർക്കോ പോലും ഭഗവാനെ അറിയാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഭഗവത്ഗീതയുടെ സത്ത് എന്ന് പറയാവുന്ന ചതുശ്ലോകി ഗീത നമ്മൾ കണ്ടു. എന്താ അതിലോ പറഞ്ഞിട്ടുള്ളത്? ഭഗവാൻ എല്ലാറ്റിനും ഉറവിടം ഭഗവാനാണ്. എൻ്റെ ശുദ്ധ ഭക്തർ എപ്പോഴും ആനന്ദത്തിൽ ആറാടുന്നു എന്ന് പറയുന്നുണ്ട്. ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ഭക്തന് ഭഗവാൻ തന്നെയാണ് നൽകുക. ഹൃദയത്തില് ജ്ഞാനദീപം തെളിയിച്ചിട്ട് അജ്ഞാനമാകുന്ന ആ തമസിനെ അകറ്റും എന്ന് പറഞ്ഞു. അപ്പോ അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ അംഗീകരിച്ചത് എന്നും ഭഗവാന്റെ വിഭൂതികളുമൊക്കെ കണ്ടു. മനുഷ്യ ജന്മത്തിന്റെ പൂർണ്ണത എന്താണ്, ധർമ്മം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് ഭഗവത് പ്രാപ്തിക്കായുള്ള ജീവിതം കാഴ്ചവെക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നമ്മുടെ കർത്തവ്യം. അർജുനൻ പറയുന്നുണ്ട് അല്ലെ 12ാമത്തെ ശ്ലോകത്തില്, പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാതിദേവമജം വിഭും. അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. അഭൗതികനും ശാശ്വതനുമാണ് അങ്ങ് എന്നൊക്കെ ഭഗവാന്റെ ആ സർവജ്ഞത്വം അർജുനൻ വർണ്ണിക്കുന്നുണ്ട്. ഇനി ഈ അധ്യായത്തില് അർജുനൻ ഭഗവാന്റെ വിശ്വരൂപ ദർശനം, അതായത് വിശ്വം തന്നെയായിരിക്കുന്ന ആ ഭഗവാൻ അല്ലെ, ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുകയാണ്. ഭഗവാൻ കാണിച്ചു. അത് അർജുനൻ അത് കാണുക, എന്നിട്ട് വർണ്ണിക്കുന്നുണ്ട്. പിന്നീടോ രൂപം മാറി ഉഗ്രരൂപമായിട്ട് വരും. ഉഗ്രരൂപം കണ്ട് ഭഗവാന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയും, താൻ സർവസംഹാരിയായ കാലസ്വരൂപമാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അർജുനൻ ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. ഭഗവാന്റെ ദ്വിഭുജ രൂപത്തിന്റെ പ്രത്യേകത പറയുന്നുണ്ട്. ഭക്തന്മാർക്ക് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന രൂപം ഏതാണ്? ശ്യാമസുന്ദര രൂപമാണ്. അപ്പൊ എല്ലാവരെയും ഭക്തിയിലേക്ക് ഉയർത്താൻ ഈ വിശ്വരൂപ ദർശനം കൊണ്ട് സാധിക്കും. ഭഗവാന്റെ പരമ തേജസ് ഒന്ന് നേരിൽ കാണിക്കാമോ എന്ന് വിനയത്തോടെ അർജുനൻ ആവശ്യപ്പെട്ടതാ. ഭഗവാൻ ദിവ്യ ദർശനം ഉടനെ തന്നെ കൊടുക്കുകയാണ്. തന്റെ ഈശ്വരത്വം അസന്നിഗ്ധമായി സ്ഥാപിക്കുക. പിന്നീടോ തന്റെ സർവാംഗ സുന്ദരമായിട്ടുള്ള മനുഷ്യരൂപം അല്ലെ, ത്രിഭംഗ ശ്യാമസുന്ദര രൂപം, അതാണ് മൂലരൂപം, അത് കാണിക്കുന്നുണ്ട്. പരിശുദ്ധ ഭക്തന് മാത്രാണ് ഈ ശ്യാമസുന്ദര രൂപം ദർശിക്കാൻ സാധിക്കുള്ളൂ.
അപ്പൊ ഭഗവാൻ കൃഷ്ണൻ എത്ര ശക്തിശാലിയാണ് എന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത് അല്ലെ? ഭക്തൻ ഭഗവാനില് ഒരു കുറവും കാണില്ല. നമ്മള് മായയിൽപ്പെട്ടവരാണ് അല്ലെ, മൂഢന്മാരാണ് ഭഗവാനെ മറക്കുന്നത്, ഭഗവാന്റെ ശക്തികൾ അറിയാതിരിക്കുന്നത്. നമ്മള് നമ്മുടെ മക്കളുടെ ഗുണഗണങ്ങളൊക്കെ എല്ലാവരും അറിയണം, ആഗ്രഹം ഉണ്ടാവും നമുക്ക് അല്ലെ? അതുപോലെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഭഗവാന്റെ മഹിമ എല്ലാവരും അറിയണം എന്ന് അർജുനൻ ആഗ്രഹിക്കുക, നമ്മളും അതുപോലെ. അപ്പൊ ഭഗവാന്റെ ഗുണങ്ങളിലാണ് അർജുനൻ ആകൃഷ്ടനായിരുന്നത്. ബ്രഹ്മാണ്ഡ ശക്തി പ്രദർശനം അതാണ് ഇവിടെ നടക്കുന്നത്. കലികാലത്ത് ഉണ്ടാകാനിടയുള്ള ആൾദൈവങ്ങൾക്കൊക്കെ ഒരു താക്കീതായിട്ടാണ്. പ്രഭുപാദ് പറയും, ഭഗവത്ഗീതയിൽ ഉള്ളതില് ഉപരിയായിട്ട് കൃഷ്ണനെ അറിയാൻ ഒന്നുമില്ല ബാക്കി. ഭഗവാനെ സ്നേഹിക്കുക, അങ്ങനെ പ്രേമഭക്തിയോടെ സേവനം ചെയ്യുക, അത് മാത്രമാണ് നമ്മുടെ കടമ. ഒന്നാമത്തെ ശ്ലോകം. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംജ്ഞിതം യത്ത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ച് അങ്ങെനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. പറയാണ്, പരമഗുഹ്യങ്ങളായ അറിവൊക്കെയാണ് അല്ലെ ഉപദേശിച്ചു കൊടുത്തത്. അപ്പോ ദയ, ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അതൊക്കെ അർജുനന് കൊടുത്തത്. അപ്പോ ആ ഉപദേശങ്ങളൊക്കെ കേട്ടിട്ട് ഇപ്പോൾ എന്റെ വ്യാമോഹമൊക്കെ തീർന്നു, ആകുലതകള് ഭയമൊക്കെ തീർന്നു. ഭഗവാന്റെ മഹിമ മനസ്സിലാക്കിയ അർജുനൻ വ്യാമോഹങ്ങളെല്ലാം തീർന്ന് ഇപ്പോൾ കൃഷ്ണനെ കാണുന്നത് എങ്ങനെയാ? സകലതിന്റെയും സ്രോതസ്സാണ്. ഹരേ കൃഷ്ണ. കൃഷ്ണന്റെ ദിവ്യപ്രഭാവത്തിനെ പറ്റി എല്ലാവർക്കും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇനി വിശ്വരൂപം കാട്ടിത്തരണം എന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോ വിരാട് രൂപം കാണിക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചൊരു ഇൻട്രോ നൽകുന്നുണ്ട് ഭഗവാൻ. നീ അത്ഭുത പരതന്ത്രനായി പോകും, നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാനാവില്ല, നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകാം എന്നൊക്കെ ഭഗവാൻ പറയുന്നുണ്ട്. മൂന്നാമത്തെ ശ്ലോകം. ഏവമേതത് യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപമൈശ്വരം പുരുഷോത്തമ. ഹേ പുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നു. എങ്കിലും ഈ വിശ്വ ആവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. സമ്പൂർണ്ണ ജഗത്തിന്റെ ആവിർഭാവ തിരോഭാവങ്ങളുടെ പ്രഭവ സ്ഥാനം ഭഗവാനാണ്. മുൻപത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു. ഇവയുടെ എല്ലാം ഹേതുഭൂതനാണെങ്കിലും അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ് കൃഷ്ണൻ എന്നുള്ള സത്യവും അർജുനൻ ഗ്രഹിച്ചു. അപ്പോ അൺകമ്പയറബിളി ബ്യൂട്ടിഫുൾ ആണ് അല്ലെ ഭഗവാന്റെ രൂപം. കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭം. കാമദേവന്റെ ഒരു കാമദേവൻ തന്നെ സുന്ദരൻ, അതുപോലെ കോടി കാമദേവന്മാരുടെ സൗന്ദര്യം ഒന്നിച്ചാലത്തെ പോലെ. ഗോലോക വൃന്ദാവനത്തിലെ അല്ലെ നിത്യലീലകളാടാണ് ഭഗവാൻ. കമലത്തിന്റെ ഷേപ്പില് നമ്മൾ കണ്ടു ഗോലോക ചാർട്ടില് അല്ലെ. കമലം എന്ന് പറഞ്ഞ അത് ബ്രഹ്മാവിന്റെ സൃഷ്ടിയല്ല, അത് അതീന്ദ്രിയമായതാണ് എന്നാണ്. കമലനയനം, പാദപങ്കജം എന്നൊക്കെ അല്ലെ ഭഗവാനെ എപ്പോഴും പറയുമ്പോ ആ കമലം അത് ചേർത്തിയിട്ടാ പറയാ. കാരണം അത് ആധ്യാത്മികമാണ്, അത് ഭൗതികമല്ല. അപ്പൊ ഇവിടെ എന്താ പറയണേ? യഥാർത്ഥ രൂപത്തില് ഇരു കൈകളുള്ള ഭഗവാൻ എന്റെ മുമ്പിൽ ഇപ്പൊ നിൽക്കുന്നുണ്ട്. അപ്പൊ അർജുനന് ഭഗവാനിലുള്ള വിശ്വാസം സ്ഥിരീകരിക്കാൻ ഈ ദർശനമൊക്കെ ധാരാളം തന്നെ മതി. പക്ഷെ കലിയുഗത്തിൽ പലരും ഈശ്വര അവതാരാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞു വരും. അപ്പോ കണ്ണുമടച്ച് അവരെ വിശ്വസിക്കണ്ട, വിശ്വരൂപം കാണിക്കൂ എന്ന് പറയാം, നമുക്ക് അവരെ ടെസ്റ്റ് ചെയ്യാം അല്ലെ. വിശ്വരൂപം ഭഗവാനല്ലാതെ മറ്റാർക്കും കാണിക്കാനാവില്ല. ഇവിടെ പുരുഷോത്തമ എന്നാണ്, പുരുഷന്മാരിൽ ഉത്തമനാണ് പുരുഷൻ എന്നുള്ളതിന്റെ ശരിയായ അർത്ഥം എന്താണ് അറിയോ? എൻജോയർ എന്നാണ്. ഭഗവാൻ പരമ ഈശ്വരനാണ്, മഹായോഗേശ്വരനാണ്. അഞ്ചാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച പശ്യ മേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശ
നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യ രൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. വിശ്വരൂപം കാണിക്കുകയാണ് അല്ലെ. ഭക്തര് ഈ രൂപമല്ല, ശ്യാമസുന്ദര രൂപമാണ് ആഗ്രഹിക്കുക. വിശ്വരൂപം കാണാനും ഭഗവത് കാരുണ്യം ഉണ്ടെങ്കിലേ സാധിക്കുള്ളൂ. അപ്പോ വിശ്വരൂപം ഭഗവാൻ ഒരിക്കലും യശോദാമ്മയ്ക്ക് കാണിച്ചിട്ടുണ്ട്, മണ്ണ് തിന്നുന്ന സമയം അല്ലെ. പിന്നെ ഹസ്തിനപുരത്ത് യുദ്ധം ഒഴിവാക്കാൻ സമാധാന ചർച്ചയ്ക്ക് പോയ വേളയിലും കാണിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്ന് ഇത് വ്യത്യസ്തമാണ് അതിനേക്കാളും. 8ാമത്തെ ശ്ലോകം. നതുമാം ശക്യസേ ദൃഷ്ടു മനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. അപ്പോ ഞാൻ നിനക്ക് ഇത് ദിവ്യ ചക്ഷുസ് നൽകാം. നിന്റെ നഗ്ന നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടോളൂ, മതിയാവോളം കണ്ടോളൂ എന്നാണ്. കൃഷ്ണന്റെ ആത്മമിത്രാണ്, അഭിജ്ഞനാണ് അല്ലെ. അർജുനന് കൃഷ്ണനെ കുറിച്ചുള്ള അറിവ് പൂർണ്ണാണോ? അല്ല, കുറച്ചും കൂടെ ഉണ്ട് അല്ലെ പൂർണ്ണതയ്ക്ക്. അപ്പൊ അതുകൊണ്ട് അത്ഭുതാവഹമായ ഈ രൂപം വെളിപ്പെടുത്തുകയാണിപ്പോ, കൂടുതൽ ബോധവാനാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ തന്റെ വിശ്വരൂപം ദർശിക്കാൻ ഭഗവാൻ അർജുനന് ദിവ്യ ചക്ഷുസ് നൽകാണ്. ഇപ്പൊ 3D സിനിമയൊക്കെ കാണുമ്പോൾ ഒരു കണ്ണട, പ്രത്യേക കണ്ണട വെക്കും. അതുപോലെ ഇത് 6Dയിലും മികച്ചതാ. അപ്പൊ മാംസ ചക്ഷുസ് കൊണ്ടൊന്നും കാണാൻ സാധിക്കില്ല. പരമഭാഗവതരായിട്ടുള്ള പലരും ദ്വിഭുജ രൂപം ദർശിച്ചിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ കുറൂരമ്മ, മേൽപ്പത്തൂര് നാരായണ ഭട്ടേരിപ്പാട്, പൂന്താനം അല്ലെ, വില്ലുമംഗലം, അങ്ങനെയുള്ള ആ പരിശുദ്ധ ഭക്തരൊക്കെ ഭഗവാനെ നേരിക്കണ്ടവരാ. എന്നാ ഈ വിശ്വരൂപം അത് സാധാരണ അങ്ങനെ എല്ലാരും ഭക്തരൊന്നും അങ്ങനെ കാണാറില്ല. ഇവിടെ നമ്മള് പലതും കാണാൻ പലതാ. ഇപ്പൊ മൈക്രോസ്കോപ്പ് ചെറിയത്, വളരെ സൂക്ഷ്മമായതിനെ വലുതാക്കി കാണിക്കും. ഇതെന്താ ടെലിസ്കോപ്പ്, അകലെയുള്ളതിനെ വലുതായിട്ട് കാണും അല്ലെ. അങ്ങനെയൊക്കെ പലതും ഉപയോഗിക്കും. അതുപോലെ 3D കണ്ണട ഉപയോഗിക്കുന്ന പോലെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കൊക്കെ പരിമിതികളുണ്ട്. ഇപ്പൊ ഇത് നോക്കൂ, കണ്ണാടിയിൽ നോക്കുമ്പോ ഈ ആപ്പിളിന് ഒരു കുഴപ്പമില്ല, പക്ഷേ ആക്ച്വലി അതിന്റെ ഒരു ഭാഗം മോശമായതാണ് അല്ലെ. അതുപോലെ ഈ പിക്ചർ അനങ്ങുന്നതായിട്ട് നമുക്ക് തോന്നും, യഥാർത്ഥത്തിൽ അനങ്ങുന്നില്ല. നമ്മുടെ കണ്ണിന്റെ പോരായ്മയാ അത്. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. എന്നിൽ നിന്നാണ് എല്ലാം ഉണ്ടാവുന്നത്, ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നൊക്കെ ഭഗവാൻ ഭഗവത്ഗീതയിൽ ഉടനീളം പറയുമ്പോ ചിലരെങ്കിലും വിചാരിക്കുക അല്ലേ, എന്താ ഇങ്ങനെ വലിയ മേനി നടിച്ച് പറയാണ്. അല്ല, അത് യാഥാർത്ഥ്യാണ് എന്ന് കാട്ടിക്കൊടുക്കാനാണ്. 10ഉം 11ഉം ശ്ലോകത്തിന്റെ താല്പര്യം. ആ വിശ്വവ്യാപ്തം അങ്ങനെ കാണിച്ചു. വിശ്വരൂപം ദാ ഇവിടെ കാണുന്ന പോലെ ഭഗവാൻ കാണിച്ചു. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലംകൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. എങ്ങനെയായിരുന്നു ആ രൂപം? വിശ്വവ്യാപ്തമാണ്, പ്രപഞ്ചമാകെ നിറഞ്ഞിട്ടാണ് നിൽക്കണത്. അതിലോ ആ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകള്, അത്ഭുതമായിട്ടുള്ള പല പല ദൃശ്യങ്ങൾ അർജുനൻ കാണുകയാണ്. അനേകം ദിവ്യ ആഭരണങ്ങളാലെ അലങ്കൃതമായ രൂപം, അനേകം ദിവ്യ ആയുധങ്ങള് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിട്ടുണ്ട്. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിട്ടുണ്ട്. ആകെ നോക്കുമ്പോ അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. ഇത്ര വ്യാപ്തമായിട്ടുള്ള രൂപം കണ്ടിട്ട് അത്ഭുത പരതന്ത്രനാവുക അർജുനൻ.
കണ്ട കൈകള്, കണ്ണുകള്, മുഖങ്ങള്, പാദങ്ങള് എണ്ണമറ്റതാണ്. പ്രപഞ്ചത്തിലെ എങ്ങുമായിട്ട് അത് ചിതറിക്കിടക്കുകയാണ് ഈ ആവിഷ്കാരങ്ങളൊക്കെ. എന്നാലോ ഭഗവാന്റെ മഹാപ്രഭാവത്താലെ ഒരിടത്ത് ഇരുന്നു കൊണ്ട് തന്നെ അതെല്ലാം ഒരേ സമയം അർജുനന് കാണാൻ സാധിക്കുകയാണ്. അർജുനൻ രഥത്തിലാണ് ഉള്ളത് അല്ലെ. അപ്പൊ 14 ലോകങ്ങളിലും നിറഞ്ഞിട്ട്, ഈ പ്രപഞ്ചമാകെ നിറഞ്ഞിട്ട് നിൽക്കണ ആ രൂപം അവിടെ ഒരു ഭാഗത്തിരുന്നു കൊണ്ട് തന്നെ അർജുനൻ കാണുകയാണ്. അടുത്തത്, 1000 സൂര്യന്മാര് ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. ഒരു സൂര്യനെ എന്നെ നട്ടുച്ചയ്ക്ക് നമുക്ക് നോക്കാൻ കഴിയില്ല. അപ്പോൾ 1000 സൂര്യന്മാര് ഒരേ സമയമുണ്ടെങ്കിലോ അത്രയും പ്രകാശത്തോട് തുല്യമായിട്ടുള്ള വിശ്വാത്മകമായിട്ടുള്ള ഭഗവത് രൂപം, അതിന്റെ ആ പ്രകാശം, 1000 സൂര്യന്മാര് വിവരണാതീതമായ ദൃശ്യമാണ്. അപ്പോ ഈ സഞ്ജയൻ ഇത് വിവരിച്ചു കൊടുക്കുകയാണ് ധൃതരാഷ്ട്രർക്ക്. അതിന്റെ ഒരു മാനസിക ചിത്രീകരണം നൽകാൻ യത്നിക്കുകയാണ്. സഞ്ജയന് വർണ്ണിക്കാൻ സാധിക്കണില്ല. 15ാമത്തെ ശ്ലോകം. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. എന്തൊക്കെയാണ് അർജുനൻ കാണുന്നത്? ആ ശരീരത്തില്, വിശ്വവ്യാപ്തമായിട്ടുള്ള ആ ശരീരത്തില് സകല ദേവന്മാരും സകല ജീവജാലങ്ങളും, മാത്രല്ല താമരപ്പൂവില് ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികള്, ദിവ്യ സർപ്പഗണങ്ങള് എന്നിവരെയൊക്കെ കാണുകയാണ്. പ്രപഞ്ചത്തിലുള്ളതെല്ലാം അർജുനൻ അവിടെ കാണുകയാണ്. സൃഷ്ടിജാലത്തിലെ ആദിമനായിട്ടുള്ള ബ്രഹ്മാവ്, പ്രപഞ്ചത്തിന്റെ അധസ്ഥലങ്ങളിലെ ഗർഭോദകശായി വിഷ്ണുവിന് മെത്തയായിട്ടുള്ള ദിവ്യ സർപ്പം വാസുകി അല്ലെ, അതിനെയും ഒക്കെ കാണുകയാണ് അവിടെ. ഭഗവത് കരുണയാലെ സർഗ ആരംഭം മുതൽ അന്ത്യം വരെ ദൃശ്യാവുകയാണ് അല്ലെ. ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി മുതല് ലയം വരെ എല്ലാം അവിടെ കാണാൻ സാധിക്കുകയാണ് അർജുനന്. 16ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. അല്ലയോ ജഗന്നാഥ, വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായ്കളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. അർജുനൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക അത്ഭുത പരതന്ത്രനായിട്ട്. പരംപുരുഷനായ ഭഗവാൻ അനന്തരൂപനാണ്. അദ്ദേഹത്തിലൂടെ സർവ പ്രപഞ്ചങ്ങളും കാണാൻ കഴിയുക. ആദിയോ മധ്യമോ അന്ത്യമോ ഇല്ലാതെ എല്ലാം ഇങ്ങനെ കാണുകയാണ് അല്ലെ. ഒക്കെ എണ്ണമറ്റ കൈകള്, ഉദരങ്ങള്, വായ്കള് ഒക്കെ ഉരുത്തിരിഞ്ഞു വരിക, വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പൊ അത്ഭുതം കൊണ്ട് റിപ്പീറ്റ് ചെയ്ത് പറയാണ് അല്ലെ, വീണ്ടും വീണ്ടും പറയാണ്. 17ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേകം വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. എന്താ പ്രകാശം പറയാൻ പറ്റില്ല, കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശാണ്. മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യം, നോക്കാൻ തന്നെ പറ്റുന്നില്ല അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ചിട്ടുള്ള ആ തേജോമയമായ രൂപം എവിടെ നോക്കിയാലും കാണാനുണ്ട്. കണ്ണഞ്ചിപ്പിക്കുന്ന രൂപം. 26-27. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരുമെല്ലാം അങ്ങയുടെ ഭീകരമായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രങ്ങൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞരയുന്നു. അങ്ങനെ ഇപ്പൊ അത്ഭുതം മാറിയിട്ട് ഇപ്പൊ ഭീതിതമായിട്ടുള്ള രൂപത്തിലേക്ക് വരികയാണ്. അനേകം കണ്ണുകള് ഒക്കെ ആവർത്തിച്ച് പറയാ അത്ഭുതം കൊണ്ട് അല്ലെ. അപ്പൊ വിശ്വരൂപം കുരുക്ഷേത്ര ഭൂമിയിലെ അർജുനനും സഞ്ജയനും കാണുന്നുണ്ട്.
രുദ്രൻ, ആദിത്യൻ, യക്ഷൻ, കിന്നരര്, അസുരര്, ഗന്ധർവര് ഇവരും അത് കണ്ടിട്ട് ഭയപ്പെടുകയാണ്. രൂപം ഇങ്ങനെ മാറി മാറി വരിക ഭീകരമായ രൂപത്തിലേക്ക്. മറ്റു ലോകങ്ങളിലുള്ളവരും കാണുകയാണ്. അത്ഭുതം പിന്നെ ഭയമായിട്ട് മാറുകയാണ്. അർജുനന് മനസ്സന്തുലനം തന്നെ നിലനിൽക്കുന്നില്ല. ആ രൂപത്തിലേക്ക് വരികയാണ്. ഭയാനകമായിട്ടുള്ള കാലരൂപം അർജുനൻ കണ്ടു. സമയം രൂപം കൊണ്ടുവരുന്നു. ദംഷ്ട്രങ്ങളുള്ള ഭീകര രൂപം. യുദ്ധഭൂമിയിലുള്ള യോദ്ധാക്കളെല്ലാം ആ കാലരൂപത്തിന്റെ വായിലേക്ക് കടക്കുകയാണ്. പല്ലുകൾക്കിടയിൽപ്പെട്ട് തലകൾ ചതഞ്ഞറിഞ്ഞു. ഇതിന് ആദ്യവും അന്തവും ഇല്ല. യുദ്ധത്തിന് മുമ്പ് തന്നെ ഇവരെല്ലാം മരിച്ചു കഴിഞ്ഞു. പറയാണ് അല്ലെ, അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. നീ യുദ്ധം ചെയ്തില്ലെങ്കിലും ഇവർ മരിക്കും. ഇതെല്ലാം ഭഗവാന്റെ പ്ലാനിങ് ആണ് അല്ലെ. എല്ലാം ഭഗവാൻ മുമ്പ് പ്ലാൻ ചെയ്യണതാണ്. കാലം കൊണ്ട് മായാത്തതൊന്നുമില്ല അല്ലെ. കുരുക്ഷേത്രത്തിൽ ഒത്തുചേർന്നവരില് ബഹുഭൂരിപക്ഷത്തിന്റെയും നാശവും അർജുനന്റെ വിജയവും ഇതിനാലെ സൂചിപ്പിക്കപ്പെടുകയാണ്. ഭീഷ്മരും കർണനും പോലും അല്ലെ, അവരെ ഒരു കാലത്ത് ഒരാൾക്ക് തോൽപ്പിക്കാനാവില്ല. അങ്ങനെയുള്ളവര് പോലും ഇവിടെ ഇല്ലാതാവുകയാണ് എന്ന് കാണിച്ചു കൊടുക്കുകയാണ്. 31ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. അപ്പൊ ഇതൊക്കെ കണ്ട് ഭീതിതമായിട്ടുള്ള ആ കാഴ്ചകളാണ് കണ്ടത് അല്ലെ. ഈ വായ്ക്കുള്ളിലേക്ക്, ഈ രൂപത്തിന്റെ വായ്ക്കുള്ളിലേക്ക് എല്ലാ പാണ്ഡവരൊഴികെയുള്ള എല്ലാ യോദ്ധാക്കളും, രണ്ട് ചേരിയിലുള്ളവരും ഇങ്ങനെ കടന്നു പോവാണ്. യോദ്ധാക്കളൊക്കെ അങ്ങയുടെ വായിലേക്ക് പതിക്കുന്നു. ഈയാമ്പാറ്റകള് വെളിച്ചം കണ്ട് പറന്നടുക്കും പോലെയാണ് പോകുന്നത്. അപ്പോ അതൊക്കെ കണ്ടിട്ട് അർജുനന് ഭയഭീതനായിട്ട് ചോദിക്കാണ്, ദേവാധിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയേണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്ത് എന്ന് മനസ്സിലാവുന്നില്ല. പറയാണ്, ഈ ഉഗ്രരൂപം കണ്ടിട്ട് ഭയണ്ട് അല്ലെ. ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണ്? എന്താണ് അങ്ങയുടെ ഉദ്ദേശം? ദൗത്യം എന്താണ് എന്ന് ചോദിക്കാണ്. കൃഷ്ണൻ സുഹൃത്താണ് അല്ലെ. ഇപ്പോ ഭഗവാനാണ് എന്നൊക്കെ ഇപ്പൊ അർജുനൻ മനസ്സിലാക്കി. കൃഷ്ണന്റെ വിവിധ രൂപങ്ങൾ ദർശിച്ചപ്പോൾ അമ്പരന്നു പോയി അല്ലെ. ഈ സംഹാര ശക്തി പ്രതിഭാസത്തിന്റെ യഥാർത്ഥ ദൗത്യം എന്താണ് എന്ന് ആരാഞ്ഞു അല്ലെ. അങ്ങ് ആരാണ് ചോദിക്കാണ്. അപ്പൊ ഒരിക്കൽ ഭഗവാൻ സംഹാരമൂർത്തിയായ കാലത്തിന്റെ വടിവെടുക്കാണ്. അപ്പൊ അർജുനൻ പൊരുതിയില്ലെങ്കിലും ഇവരെല്ലാം മരിക്കുക തന്നെ ചെയ്യും എന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ പ്രഭുപാദ് പറയണ എന്താ, പിന്നെ എന്തിനാണ് ഭഗവാൻ യുദ്ധം ചെയ്യാൻ പറയുന്നത് അർജുനനോട്? ഭഗവാൻ ഇഷ്ടം തന്റെ ഭക്തന് ക്രെഡിറ്റ് കിട്ടണം, അതിനു വേണ്ടിയാ. ഭക്തനെ എല്ലാവരും പുകഴ്ത്തണം അല്ലെ. അതാണ് മധുര സംബന്ധം. അപ്പൊ അർജുനൻ യുദ്ധത്തില് ഇവരെ കൗരവരെയൊക്കെ വധിച്ചു, യുദ്ധത്തിൽ വിജയിച്ചു എന്ന് കേൾക്കണം. ആദ്യം തന്നെ ഭഗവാൻ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞു അല്ലെ. എന്നിട്ടാ അപ്പോ ഈ വിരാട് രൂപം കാണിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയ്ക്ക് ഭഗവാന്റെ മഹത്വം ഉണ്ടെന്ന് അറിഞ്ഞില്ല അല്ലെ. ഇപ്പൊ ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ പോലെ ഇങ്ങനെ ചെയ്തിട്ട് അഡ്വഞ്ചർ കാണിക്കുക, അതാണ് ആവശ്യപ്പെട്ടത്. കാണിച്ചു തന്നപ്പോൾ ഇപ്പോഴോ ഹൊറർ ഷോ പോലെ ആയിട്ട് അത് മാറിയിരിക്കുകയാണ്. ഭീതനായി മാറിയിട്ടുണ്ട് ഇപ്പോ അർജുനൻ. 32ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ടു കക്ഷിയിലും പെട്ട യോദ്ധാക്കളെ ഏവരും കൊല്ലപ്പെടും. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാവൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാനവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നതേയുള്ളൂ സവ്യസാചിൻ. ഭഗവാന്റെ പ്ലാൻ അനുസരിച്ച് എല്ലാം സംഭവിക്കുന്നത് ഇവിടെ. എല്ലാ പ്രതിഭാസങ്ങളും ആകസ്മികങ്ങളാണ് എന്ന് മൂഢന്മാർക്കൊക്കെ അവര് കരുതും. ഭഗവാന്റെ പദ്ധതി ശരിക്കും എന്താണ്? ബദ്ധരായ ജീവാത്മാക്കൾക്ക് സ്വധാമമായിട്ടുള്ള ഭഗവത് പദത്തിലേക്ക് തിരിച്ചെത്താൻ അവസരം കൊടുക്കലാണ് അല്ലെ. ഇത് മനസ്സിലാക്കി കൃഷ്ണാവബോധം പുലർത്തുക, അവരാണ് ബുദ്ധിമാന്മാര് എന്ന്. പൊരുതി യശസ്സു നേടാൻ തയ്യാറാവൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ എന്ന് പറയാണ്. ഞാൻ അവരെയൊക്കെ
മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ വെറുതെ ഒരു ടൂള് എന്റെ കയ്യില്, ഒരു പേരിന്. സവ്യസാചിൻ എന്ന് പറഞ്ഞ ഒരിക്കലും യുദ്ധത്തില് തോൽവിയില്ല അർജുനന്. കൃഷ്ണ 41, 42 ശ്ലോകങ്ങളുടെ. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്നു മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. ഇപ്പൊ സുഹൃത്തായ കൃഷ്ണനിലെ ഭക്തി ആവേശം പൂണ്ട അർജുനൻ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും നമസ്കരിച്ചു. ഭഗവാൻ എല്ലാ ശക്തികളുടെയും കേന്ദ്രമാണ് അല്ലെ, സർവശക്തൻ. യുദ്ധരംഗത്ത് നിരന്ന് നിൽക്കുന്ന പോരാളികളില് സർവശ്രേഷ്ഠനാണ്, പരാക്രമിയാണ്. ഇത് അർജുനൻ അംഗീകരിക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും സൃഷ്ടാവാണ് ഭഗവാൻ. ഭഗവാനുമായി തനിക്കുള്ള മൈത്രി ബന്ധത്തിനെ അർജുനൻ ഇവിടെ സ്മരിക്കുകയാണ്. അനൗപചാരിക പെരുമാറ്റങ്ങള് തന്നിൽ നിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ആ തെറ്റുകൾ ക്ഷമിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. അച്യുത, ഓരോ ഭക്തനെയും ശ്രദ്ധിക്കുന്ന കാര്യത്തില് വീഴ്ചയില്ല ഭഗവാന്. അതുകൊണ്ട് അച്യുത എന്ന് വിളിക്കുകയാണ്. ഇപ്പോ അങ്ങയുടെ മഹത്വം അറിയാതെ കേവലം ഒരു സുഹൃത്തായിട്ടാണ് ഞാൻ ഇതുവരെ കണ്ടത്. അപ്പൊ സ്നേഹത്താലോ അല്ലെങ്കിൽ സംഭ്രാന്തിയാലോ ഒക്കെ ഞാന് യാദവ, ചങ്ങാതി എന്നൊക്കെ ഞാൻ വിളിച്ചു, കൃഷ്ണ എന്നൊക്കെ വിളിച്ചു. അപ്പോ തനിച്ചാണെങ്കിലും മറ്റുള്ളവരുടെ ഇടയിൽ വെച്ചിട്ടും ഒക്കെ തമാശയായിട്ടൊക്കെ അങ്ങയെ ചിലപ്പോൾ ഞാൻ അപഹസിച്ചിട്ടുണ്ട്. അപ്പോ വേണ്ടത്ര മാനിക്കാതെ ഒക്കെ ഉള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കൊക്കെ ഞാൻ അങ്ങയോടിപ്പോ മാപ്പ് ചോദിക്കുകയാണ് എന്ന് അർജുനൻ പറയാണ്. 49-ാമത്തെ ശ്ലോകം ത്തിന്റെ താല്പര്യം. എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ അർജുനൻ വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചു. ഭഗവാൻ അത് കരുണമൂലം തേജോമയവും വിഭൂതി ബഹുലവുമായിട്ടുള്ള രൂപം വെളിപ്പെടുത്തി. സൂര്യനെ പോലെ പ്രദീപ്തം, ക്ഷണംതോറും മാറിക്കൊണ്ടിരിക്കുന്ന അസംഖ്യം മുഖങ്ങളുള്ളതായിരുന്നു രൂപം. തന്റെ അനന്തമായ അന്തരംഗ ശക്തി കൊണ്ടാണ് ഭഗവാൻ അത് ആവിഷ്കരിച്ചത്. അർജുനനാണ് അത് ആദ്യം കണ്ടത്. അവിടെ പ്രത്യക്ഷമായ വിശ്വരൂപം സ്വർലോകങ്ങളിലും ബഹിരാകാശങ്ങളിലും വാഴുന്ന ഭക്തർക്കും കാണാൻ സാധിച്ചു. ഒരു ദേവന്റെ നിലയിലെത്തിയവർക്കേ ദിവ്യദൃഷ്ടി കൈവരുള്ളൂ. വിഷ്ണു ഭക്തന്മാരാണ് ദേവന്മാർ എന്ന് വേദ സിദ്ധാന്തം. അതുകൊണ്ട് ആദ്യമായി വേണ്ടത് എന്താ? ഒരു കൃഷ്ണ ഭക്തനാവണം. കലികാലത്ത് 2 കാര്യങ്ങൾക്ക് സമയമില്ല അല്ലെ. ഒന്ന് ഭഗവാനെ ഭഗവാനെ മറക്കലും പിന്നെ ഭഗവത് സേവനവും അതിനൊന്നും സമയമില്ല. അപ്പോ പ്രഥമ അധ്യായത്തില് ഗുരുജനങ്ങളെ വധിക്കണമെന്നുള്ള അർജുനന്റെ ഖേദം നമ്മൾ കണ്ടു അല്ലെ. കുരു സദസ്സിൽ വെച്ച് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തപ്പോള് നിശബ്ദരായിട്ട് സ്വകർത്തവ്യം നിറവേറ്റാതിരുന്നവര് അല്ലെ, ഗുരുജനങ്ങളായിട്ടുള്ള ഭീഷ്മ പിതാമഹൻ, ദ്രോണര് ഒക്കെ, അവരൊക്കെ വധ്യരാണ് എന്ന് വധിക്കാം എന്ന് കൃഷ്ണൻ പറഞ്ഞു. നീതിക്ക് നിരക്കാത്ത കർമ്മം ചെയ്തതിനാല് അവരെല്ലാം മുമ്പ് തന്നെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു എന്നാണ്. ഇതറിയിക്കാനാണ് വിശ്വരൂപം കാണിച്ചത്. ഭക്തന്മാര് സമാധാനപ്രിയരാണ് പൊതുവെ. അത് കാരണം ഈ ഭീതിതമായിട്ടുള്ള ഈ രൂപം വെടിഞ്ഞ് ചതുർഭുജവും പിന്നീട് ദ്വിഭുജ രൂപവും ഭഗവാൻ കൈക്കൊള്ളുകയാണ്. അപ്പൊ ശാന്തമനസ്കനായിട്ട് നീ ആഗ്രഹിക്കുന്ന രൂപം കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ആദ്യം ചതുർഭുജനായി, പിന്നീട് ദ്വിഭുജ രൂപത്തിലും. അപ്പൊ സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയാണ്, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. ചതുർഭുജ രൂപം ഭീഷ്മര് ശരശയ്യയിൽ വെച്ചിട്ട് കാണാൻ ആഗ്രഹിച്ചത് അതാണ് അല്ലെ. ധ്രുവൻ കണ്ടിട്ടുണ്ട്. ദേവകി വസുദേവരുടെ പുത്രനായിട്ട് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടതും ചതുർഭുജ രൂപത്തിൽ തന്നെ ആയിരുന്നു. അപ്പൊ പ്രേമഭക്തി ഉള്ളവർക്കാണ്
കൃഷ്ണന്റെ ശ്യാമസുന്ദര രൂപം കാണാൻ കഴിയുക ഭക്തിയുടെ ഉന്നത തലത്തിലെത്തിയവർക്ക്. അപ്പോ എന്താണ് നമുക്ക് നിത്യാനന്ദത്തിനെ തരിക? ഇവിടെയുള്ളതൊക്കെ ക്ഷണിക സുഖങ്ങളാണ് അല്ലെ. അർജുനന് ഭീതനായിട്ട് ഉള്ള അർജുനന് ധൈര്യം വരുത്താനായിട്ട് ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. നിത്യാനന്ദമൂർത്തിയായിട്ടുള്ള ആ ഭഗവാനിലുള്ള ഭക്തി മാത്രമാണ് നിത്യമായിട്ടുള്ള ആനന്ദത്തിനെ തരുള്ളൂ. പരമശാന്തനായിരിക്കുന്ന ഭാഗവതന് ലോകം മുഴുവൻ സുഖമയമായിരിക്കും അല്ലെ. മനസ്സിൽ ഇങ്ങനെ ഭഗവാനാണ് കളിയാടുന്നത്. അപ്രകാരമുള്ളവര് ഭഗവാനും പ്രിയരാണ്. ഭഗവാൻ തന്നെയും തന്നിൽ കിടക്കുന്ന ബ്രഹ്മാണ്ട കോടികളെയും അവരുടെ പാദപാംസുക്കളാൽ ശുദ്ധീകരിക്കാൻ ആ മഹാഭാഗവന്മാരുടെ പിന്നാലെ നിരന്തരം ഓടുകയാണ് എന്ന്. ഒരു ഭക്തന്റെ എല്ലാ ആവശ്യങ്ങളും നിർവഹിക്കാൻ ഭഗവാൻ നിരന്തരം ബദ്ധശ്രദ്ധനാവുകയാണ് ചെയ്യണത്. ഭഗവത് പ്രേമമില്ല എന്നുണ്ടെങ്കിൽ മറ്റൊന്നുകൊണ്ടും നമ്മുടെ മനസ്സ് ശുദ്ധമാവില്ല, പവിത്രമാവില്ല. ദിവ്യപ്രേമം സിദ്ധിച്ച ഒരു ഭാഗവതൻ ഉണ്ടായാല് ആ ബ്രഹ്മാണ്ടം മുഴുവനും ശുദ്ധമായി തീരും എന്നാണ്. ഇരു കൈകളുള്ള രൂപത്തിൽ നിന്നാണ് മഹാവിഷ്ണുവും മറ്റെല്ലാം ഉണ്ടായത്. തപസ്, വേദപഠനം, തത്വചിന്ത ഇവയ്ക്കൊപ്പം അല്പം ഭക്തി സാധനയും കൂടെ ഉണ്ടെങ്കിൽ കൃഷ്ണന്റെ വിശ്വരൂപം ദർശിക്കാൻ സാധിച്ചേക്കാം. എന്നാലോ വിശ്വരൂപത്തിനും അതീതമായിട്ടുള്ള ദ്വിഭുജ രൂപം അത് കാണാൻ വളരെ പ്രയാസാണ് എന്നാണ്. ബ്രഹ്മാവ്, ശിവൻ ഉൾപ്പെടെ ദേവന്മാർ പോലും ആഗ്രഹിക്കുന്നുണ്ട് ദ്വിഭുജ രൂപം കാണാൻ, ഇരു കൈകളുള്ള രൂപം കാണാന്. സ്വയം സമർപ്പിതനാകുന്ന ഒരു ജീവന് ഈ പരമസത്യമായിട്ടുള്ള ഈ രൂപം പ്രത്യക്ഷമാവും എന്നാണ്. സന്താന ഗോപാലം കഥ നമുക്കറിയാം അല്ലെ. ഒരു ബ്രാഹ്മണന്റെ കുട്ടികളൊക്കെ മരിക്കുന്നുണ്ട്. പിന്നെ 10ാമത്തെ പുത്രനെ ഞാൻ രക്ഷിക്കാം എന്ന് അർജുനൻ വാഗ്ദാനം ചെയ്തു. പക്ഷെ ആ കുട്ടിയുടെ ശരീരം പോലും അവിടെ കാണാനുണ്ടായില്ല. എന്നിട്ട് അങ്ങനെ കൊടുത്തില്ലെങ്കിൽ അഗ്നിപ്രവേശം ചെയ്യുമെന്ന് അർജുനൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അർജുനൻ അഗ്നിയിൽ പ്രവേശിക്കാൻ തുടങ്ങുമ്പോ കൃഷ്ണൻ വന്ന് തടഞ്ഞു അല്ലെ. വരൂ എന്ന് പറഞ്ഞ് വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവുക. രണ്ടുപേരും കൂടി വൈകുണ്ഠത്തിലേക്ക് പോയി. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ക്ഷീരോദകശായി വിഷ്ണു അവിടെ ഉണ്ട്. അപ്പൊ എഴുന്നേൽക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോ വേണ്ട, എഴുന്നേൽക്കണ്ട എന്ന് പറയാണ്. അങ്ങനെ എന്തിനു വേണ്ടിയായിരുന്നു ഈ ബ്രാഹ്മണന്റെ മക്കളെയൊക്കെ കൊണ്ടുപോയത്? ഈ നരനാരായണന്മാരാണ് അർജുനനും കൃഷ്ണനും. അവരെ ഒരുമിച്ച് കാണണം. ഭഗവാനെ ദ്വിഭുജ രൂപത്തില്, രണ്ട് ഭുജങ്ങള്, രണ്ട് കൈകളുള്ള ആ രൂപത്തില്, ശ്യാമസുന്ദര രൂപത്തിൽ കാണണം. അതിനു വേണ്ടിയാണ് ഈ ഒരു ലീല. അപ്പോ നരനാരായണന്മാരായിട്ട് അർജുനനും കൃഷ്ണനും അവിടെ എത്തി. ഇപ്പോഴും തൃപ്പുണിത്തറയുള്ള പൂർണ്ണത്രയീശ ക്ഷേത്രത്തില് ഇങ്ങനെയുള്ള ഒരു രൂപമാണത്രേ. വിഷ്ണു ഇങ്ങനെ എന്താ പറയാ, ക്ഷീരസാഗരത്തിൽ ശയിക്കണ വേളയിൽ അവിടുന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന ആ ഒരു രൂപത്തിലുള്ള വിഗ്രഹമാണത്രേ തൃപ്പുണിത്തറയിലുള്ളത്. 54 ഭക്ത്യാത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. എന്താ പറയണേ? ഇപ്പോഴുള്ള ഇവിടെ കാണിച്ചിട്ടുള്ള ഈ ത്രിഭംഗ ശ്യാമസുന്ദര രൂപം ഉണ്ടല്ലോ, അത് ആർക്കാ കാണാൻ സാധിക്കുള്ളൂ? ഭഗവാനിലെ ഏകാഗ്ര ഭക്തി കൊണ്ട് മാത്രമാണ് കാണാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഈ ഭക്തി യോഗത്തിലൂടെ മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക്, എന്നെ കുറിച്ച് പരമജ്ഞാനം നേടാൻ നിനക്ക് ആർക്കും സാധിക്കുള്ളൂ എന്നാണ്. ആധ്യാത്മിക പ്രവണതയുള്ളവർക്ക് നിരന്തരമായിട്ടുള്ള കൃഷ്ണാവബോധം കൊണ്ടും ഭക്തിഭരിതമായ ഭഗവത് സേവനം കൊണ്ടും ദിവ്യ ദർശന ശക്തി ലഭിച്ചേക്കാം. അവരുടെ മുമ്പിൽ കൃഷ്ണൻ പ്രത്യക്ഷനാവും. ശ്യാമസുന്ദരമൂർത്തിയായി കാണുന്നത് അത് ഏറെ പ്രയാസകരമുള്ള ഒരു ദർശനാണ്. ഭക്തിപൂർവം ഭഗവാനെ സേവിച്ചാലാണ് ശ്യാമസുന്ദര രൂപം കാണാൻ സാധിക്കുക. ഭഗവത് ധാമത്തിലേക്ക് തിരികെ എത്താനും കഴിയും. ഭക്തിയോഗം
അല്ലെ? ഭഗവത്ഗീതയിലുടനീളം അതാണ് പറഞ്ഞു തരുന്നത്. ഇപ്പോ ഏകാഗ്രമായ ഭക്തി സാധന കൊണ്ട് മാത്രമേ കൃഷ്ണനെ കാണാൻ കഴിയൂ, അറിയാൻ കഴിയൂ. വൈദിക ഗ്രന്ഥങ്ങളിൽ പറയുന്ന ആധികാരിക നിബന്ധനകൾ അനുസരിക്കണം, തപസ് അനുഷ്ഠിക്കണം. അങ്ങനെ കഠിന പ്രയത്നം കൊണ്ട് നേടാവുന്ന കൃഷ്ണഭക്തിയെ ഉദാരമായി വിതരണം ചെയ്തത് ആരാണ്? ചൈതന്യ മഹാപ്രഭുവാണ്. അദ്ദേഹമാണ് ഏറ്റവും വലിയ ദാനശീലൻ എന്ന് രൂപ ഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്. ആ കരുണ അവതാരം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാൻ പോലും കഴിയില്ലായിരുന്നു. ഈ പ്രസ്ഥാനം തന്നെ ഉണ്ടാവുമായിരുന്നില്ല, അല്ലെ? ഇപ്പോ ഇസ്കോൺ സ്ഥാപിതമായി. അപ്പൊ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഭഗവത്ഗീതയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. ഭഗവാനാണ് പരമലക്ഷ്യം. ഭക്തനാവുക, ദുസ്സംഗമൊക്കെ വർജിക്കുക, സർവഭൂത ദയ ഉണ്ടാവുക. അങ്ങനെ ഭഗവാന്റെ ആ ധാമത്തിലേക്ക് പോകാൻ നമുക്കും യോഗ്യരാവാം. ഇവിടെ എന്താ കാണിച്ചിരിക്കണേ? ഇത് ഉടുപ്പി ശ്രീകൃഷ്ണനാണ്. ഉടുപ്പി കൃഷ്ണന്റെ ആണ് ഇത് കാണിച്ചിരിക്കുന്നത്. അപ്പൊ അത് കഥ പറയാം. അപ്പൊ ദേവകി മാതാവിന് കൃഷ്ണന്റെ ബാലലീലകളൊന്നും ആസ്വദിക്കാൻ സാധിച്ചിട്ടില്ല, അല്ലെ? അവതരിച്ച അന്ന് തന്നെ ഗോകുലത്തിലേക്ക് മാറ്റപ്പെട്ടു, അല്ലെ? മധുരേന്ന്. അപ്പോഴ് ദേവകി മാതാവ് ബാലലീലകൾ കണ്ടില്ല. യശോദാമ്മയ്ക്കാണ് അതിനൊക്കെ ഭാഗ്യം ലഭിച്ചത്, അല്ലെ? ഈ കാര്യം 10 വയസ്സുള്ളപ്പോൾ ഇവിടേക്ക് മധുരയിലേക്ക് വന്ന വേളയില് കൃഷ്ണനോട് പറഞ്ഞപ്പോൾ ബാലരൂപം പൂണ്ടു. 3 വയസ്സായ ഒരു കുട്ടി ആയി. ദേവകീദേവി വെണ്ണ കടയാൻ നേരം കടകോലെടുത്ത് ദേഹത്തൊക്കെ വെണ്ണ പുരട്ടുക, അങ്ങനെയൊക്കെ കുറച്ച് വികൃതിയൊക്കെ കാണിച്ച് അമ്മയെ രസിപ്പിച്ചു. അല്പസമയം കഴിഞ്ഞ് പഴയപടി തന്നെ ആയി. ഈ കാര്യം രുക്മിണി ദേവി അറിഞ്ഞപ്പോഴ് ബാലരൂപം എനിക്കും കാണണം എന്ന് പറഞ്ഞു. അത് പറ്റില്ല എന്ന് കൃഷ്ണൻ. അങ്ങനെ വിശ്വകർമാവ് ഭംഗിയിൽ ഒരു ബാലകൃഷ്ണ വിഗ്രഹം സാളഗ്രാമത്തില് തീർത്തു കൊടുത്തു. കടകോലും കയറും എല്ലാം ഉണ്ട് കയ്യില്. അങ്ങനെ ഉള്ളൊരു രൂപം. രുക്മിണി ദേവി ദിവസവും ഈ വിഗ്രഹം പൂജിച്ചു. ചന്ദനം അരച്ചത് ഇങ്ങനെ നിത്യവും വിഗ്രഹത്തിൽ ചാർത്തും. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. ദ്വാരക കടലെടുത്തപ്പോള് ഈ വിഗ്രഹം ചന്ദന കല്ലാല മൂടപ്പെട്ട് കിടന്നു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. ഈ വിഗ്രഹം ഒരു പ്രളയത്തില് ഉടുപ്പിക്കടുത്തുള്ള ഒരു കപ്പലിൽ ഇങ്ങനെ പോകുന്നവർക്ക് കിട്ടുകയാണ്. വിഗ്രഹാണെന്ന് അറിയില്ല, ചന്ദന പാറ പോലെ എന്തോ ഒന്ന്. അവരത് കപ്പലിൽ എടുത്തിട്ടു. ഉടനെ അവരുടെ കപ്പൽ ഇങ്ങനെ കൊടുങ്കാറ്റില് ആടി ഉലയാൻ തുടങ്ങി. അപ്പോഴ അവിടെ തീരത്ത് മധ്വാചാര്യര് അവിടെ ധ്യാനത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ അവരുടെയൊക്കെ നിലവിളി കേട്ടിട്ട് അദ്ദേഹം പ്രാർത്ഥിച്ചു. അങ്ങനെ കപ്പല് കരയ്ക്കടുപ്പിച്ചു. ആപത്തിൽ നിന്ന് രക്ഷിച്ചതിന് പാരിതോഷികം സ്വീകരിക്കണം എന്ന് നിർബന്ധിച്ചിട്ട് അവര് ആ ചന്ദനപ്പാറ കൊടുക്കുകയാണ്. മധ്വാചാര്യർ എന്നിട്ട് അത് സ്വീകരിച്ചു. അദ്ദേഹത്തിന് അറിയാം, അല്ലെ? അതിനകത്തെ കൃഷ്ണ വിഗ്രഹം എടുത്ത് സ്ഥാപിച്ച് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായി. ഒരു നാള് ആ ക്ഷേത്രം, അല്ലെ, ഈ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം, അവിടെ ഒരു നാള് കനകദാസ് എന്നുള്ള ഒരു ഭക്തൻ, സംഗീതജ്ഞനാണ്, അവിടെ ദർശനം ആഗ്രഹിച്ചു വന്നു. എന്നാലോ താഴ്ന്ന ജാതിയാണ് എന്ന കാരണത്താല് അകത്ത് ദർശനം അനുവദിച്ചില്ല. അങ്ങനെ അദ്ദേഹം ദുഃഖത്തോടെ ആ ക്ഷേത്രത്തിന് പുറകിൽ നിന്നിട്ട് കീർത്തനങ്ങൾ ആലപിക്കുകയാണ്. കൃഷ്ണ നീ ബേഗനെ ബാരോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള കീർത്തനങ്ങളാ അതൊക്കെ. ഭഗവാനെ കാണുന്നത് വരെ ഞാൻ ഇവിടെ നിന്ന് പോവില്ല എന്ന് ശഠിച്ചു. അവസാനം കിഴക്കോട്ട് ദർശനമായിരുന്ന ഭഗവാൻ ഉണ്ടല്ലോ, പടിഞ്ഞാട്ട് തിരിഞ്ഞ് കനകദാസിന് ദർശനം നൽകി എന്നാണ്. ചുമരു വിണ്ട് പോയിട്ടുള്ളത് ഇന്നും അങ്ങനെ എല്ലാവർക്കും കാണാൻ സാധിക്കും അവിടെ. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്ന വിശ്വരൂപം മറിച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചവയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇപ്പൊ ചതുർഭുജ രൂപങ്ങൾ പറയുന്നുണ്ട്, അല്ലെ, വൈദിക സാഹിത്യത്തില്. പക്ഷെ ആദിമമായിട്ടുള്ളത് ദ്വിഭുജ രൂപം തന്നെയാണ് എന്ന് ഇവിടെ മനസ്സിലാവുന്നുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം 55-ാമത്തെ ശ്ലോകം.
മത്കർമ്മ കൃന്മത്പരമോ മദ്ഭക്ത സംഗവർജിത നിർവൈര സർവഭൂതേഷു യസമാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃദ് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. എന്താ പറഞ്ഞത്? ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെടുക, കാമ്യകർമ്മങ്ങൾ ചെയ്യാതിരിക്കുക, ഊഹാപോഹങ്ങളുടെ ഒക്കെ മാലിന്യം ഇല്ലാണ്ടിരിക്കുക, ഭഗവാന് വേണ്ടി എല്ലാ കർമ്മവും ചെയ്യുക, ഭഗവാനെ തന്നെ പരമലക്ഷ്യമായി കരുതുക, സർവഭൂതങ്ങളോട് ദയുണ്ടാവുക. അങ്ങനെ ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും എന്നാണ്. ഭഗവത്ഗീതയുടെ സത്ത് മുഴുവനും ഈ ശ്ലോകത്തില് ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. ബദ്ധരായ ജീവാത്മാക്കൾക്ക് തങ്ങളുടെ ആത്മീയ സത്തയെയും പരമപുരുഷനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് മനസ്സിലാകാനും എങ്ങനെ സ്വധാമത്തിലേക്ക് ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചെത്താം എന്നും ഭഗവത്ഗീത പറഞ്ഞു തരികയാണ്. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അപ്പൊ ഭക്തി സാധനകള് ഇച്ഛിക്കുന്നവര് ഭൗതിക കൽമഷങ്ങളിൽ നിന്നൊക്കെ ഒഴിയണം. അന്യ അഭിലാഷങ്ങളൊന്നും പാടില്ല. ഭഗവാനെ മാത്രമാണ് ആഗ്രഹിക്കുക. അങ്ങനെ ഭഗവാനെ ആനുകൂല്യേന കൃഷ്ണാനുശീലനം, ഭഗവാൻ എന്താണോ ഭഗവാന്റെ ഹിതത്തിനായിട്ടുള്ള പ്രവൃത്തികളാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. അങ്ങനെ ഭഗവാനെ മാത്രം ജീവിതത്തിന്റെ പരമലക്ഷ്യമായിട്ട് കരുതുക. ഒപ്പം സർവഭൂതങ്ങളോടും ദയയോട് പെരുമാറാൻ പറ്റണം, അല്ലെ? എല്ലാത്തിന്റെ ഉള്ളിലും ആ ഭഗവത് ചൈതന്യം തന്നെയാണ്. അപ്പൊ നമ്മൾ മുമ്പ് പഠിച്ചു, വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വഭാഗേജ പണ്ഡിത സമദർശിന. അപ്പൊ ഒരു പണ്ഡിതൻ എല്ലാവരെയും, ഒരു ബ്രാഹ്മണനായാലും നായയായാലും ചണ്ടാളനായാലും എല്ലാവരെയും സമഭാവനയോടെ കാണും എന്ന്. അപ്പൊ അതുപോലെ സർവഭൂതദയോട് കൂടിയിട്ട് പെരുമാറുക. അങ്ങനെയുള്ള ഒരാള് എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോൾ ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെയുള്ളവര് നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കും എന്ന്. അപ്പൊ അനന്യഭക്തി കൊണ്ടേ ഭഗവാനെ പ്രാപിക്കാനാവുള്ളൂ, അല്ലേ? ഒരു ഇല അല്ലെങ്കിൽ ഒരു കൊമ്പ് മരത്തിൽ നിന്ന് നമ്മൾ പറിച്ചെടുത്തു വിചാരിക്കുക. അത് മരത്തോട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ മാത്രമാണ് അത് നിൽക്കുള്ളൂ, അല്ലെ? അല്ലാതെ അതിനെ എത്ര പറിച്ചെടുത്തതിന് ശേഷം വെള്ളമൊന്നും നനച്ചാലൊന്നും കാര്യമില്ല. അതുപോലെയാണ് നമ്മള് ഭഗവാനിൽ നിന്ന് വേർപെട്ട് ജീവിച്ചാല് നമുക്ക് ദുഃഖം മാത്രമേ ഉണ്ടാവുള്ളൂ. ഭഗവാനോട് ചേർന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആനന്ദം അനുഭവിക്കാൻ സാധിക്കും എന്നാണ്. ഇനി എങ്ങനെയുള്ള ഭക്തന്മാരെയാണ് ഭഗവാൻ ഇഷ്ടം? അത് 12ാമത്തെ അധ്യായത്തിൽ പറയും. ഭക്തിയോഗം അതില് പറഞ്ഞു തരും. ഇനി നമുക്ക് ഇന്ന് ഏകാദശിയാണ്, അല്ലെ? ഏകാദശി എല്ലാവരും ഏകാദശിയൊക്കെ നോൽക്കണം എന്നാണ്. ഏകാദശിയുടെ കഥയൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഇല്ലേ? കൃഷ്ണൻ 5000 മുമ്പ് ഭഗവത്ഗീത പറഞ്ഞു, അല്ലെ? ജീവിതം എങ്ങനെ സഫലമാക്കാം എന്നുള്ളതിന് സാധ്യമായിട്ടുള്ള ശരിയായ മാർഗമാണ് അതിൽ പറഞ്ഞു തരുന്നത്. എന്നാല് ധാമത്തിലേക്ക് ഭഗവാൻ മടങ്ങുമ്പോൾ ഏകാദശിന്റെ കഥ ഒന്ന് പറയാൻ പറ്റുമോ? പറയാം. അപ്പൊ ധാമത്തിലേക്ക് ഭഗവാൻ മടങ്ങി പോയി, അല്ലേ? ഭഗവാൻ ഈ ലീലകള്, മനുഷ്യ അവതാര ലീലകൾ അവസാനിപ്പിച്ചിട്ട് മടങ്ങിയപ്പോൾ കരുതി ഈ കലിയുഗത്തിലെ ആളുകൾ മടിയരും അസ്വസ്ഥരും ഏകാഗ്രത ഇല്ലാത്തവരും ഒക്കെ ആയിരിക്കും. അവർക്ക് എങ്ങനെയാണ് ഈ ഭഗവത്ഗീതയുടെ സന്ദേശം ജീവിതത്തിൽ പ്രായോഗികമാക്കാനാവുക? അതിനായിട്ട് 500 വർഷം മുമ്പ് ശ്രീകൃഷ്ണൻ വീണ്ടും നവദ്വീപില് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നു. പ്രായോഗിക തലത്തില് ഭക്തിയുത സേവനം ചെയ്യേണ്ടത് എങ്ങനെ എന്ന് എല്ലാവർക്കും കാട്ടിക്കൊടുത്തു. ഭഗവത്ഗീതയെ കുറിച്ച് പറഞ്ഞു. ഭഗവത് സേവനം എങ്ങനെ ചെയ്യാമെന്ന് സ്വയം ചെയ്തു കാണിച്ചു. ഏറ്റവും എളുപ്പവും മഹത്തായതുമായ നാമജപയജ്ഞം ഈ കലിയുഗത്തിലേക്കായിട്ട് നമുക്ക് പറഞ്ഞു തന്നു, അല്ലേ? നാമസങ്കീർത്തനം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ലോകത്തില് അധികം പേർക്കും ഇതറിയില്ല.
എന്നാല് ശ്രീല പ്രഭുപാദ് ലോകമെമ്പാടും സഞ്ചരിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മഹത്വവും ഹരേ കൃഷ്ണ മഹാമന്ത്രവും പ്രചരിപ്പിച്ചു. അല്ലെ, ചൈതന്യ മഹാപ്രഭുവിന്റെ ദൗത്യം ഇന്ന് ഇസ്കോൺ വഴി പ്രചരിക്കുകയാണ്. അർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിക്കുന്ന അനേകം വൈഷ്ണവരുടെ അശ്രാന്ത പരിശ്രമ ഫലമായിട്ട് ഇസ്കോൺ ഇന്ന് കാണുന്ന നിലയില് പുരോഗമിച്ചു. നമുക്ക് വൃന്ദാവനം ശരിയായിട്ട് സെറ്റ് ചെയ്ത് തന്നത് ചൈതന്യ മഹാപ്രഭു വന്നിട്ടാണ്. അതുപോലെ ബ്രഹ്മസംഹിത കണ്ടെടുത്തതും അല്ലെ, നാമസങ്കീർത്തനം തന്നു. അല്ലെ, ചൈതന്യ മഹാപ്രഭു കി ജയ്. അപ്പോ ഏകാദശിയുടെ കഥ എങ്ങനെയാണെങ്കിൽ, പണ്ട് സത്യയുഗത്തിലെ മുരൻ എന്നുള്ള ഒരു അസുരൻ ഉണ്ടായിരുന്നു. ആ അസുരൻ എങ്ങനെയാ വെച്ചാല് ഈ ദേവന്മാരെയും മനുഷ്യരെയും ഒക്കെ ക്രൂരമായിട്ട് ഉപദ്രവിക്കും, എല്ലാം ചെയ്യും. ദേവന്മാരൊക്കെ സ്വർഗം വിട്ട് വൈകുണ്ഠത്തിലെത്തിയിട്ട് വിഷ്ണുവിനെ പ്രാപിച്ചു. പറഞ്ഞു, ഞങ്ങൾക്ക് അവിടെയൊന്നും ജീവിക്കാനാവില്ല ഈ മുരന്റെ ശല്യത്താലെ, ഉപദ്രവത്താലെ എന്ന് പറഞ്ഞു. അങ്ങനെ മഹാവിഷ്ണു ഗരുഡന്റെ പുറത്ത് കയറി ഈ മുരനോട് യുദ്ധം ചെയ്യാനായിട്ട് പുറപ്പെട്ടു. 1000 വർഷം യുദ്ധം ചെയ്തു എന്നാ പറയണേ. ഈ മുരന്റെ ഈ അസുരന്റെ ശക്തിയും ഇതൊക്കെ ശക്തി ക്ഷയിക്കല്ല ചെയ്യണേ, ഓരോ ദിവസം ചെല്ലുന്തോറും കൂടിയാ വരണേ. അങ്ങനെ ഭഗവാൻ വിചാരിച്ചു, വിഷ്ണു വിചാരിച്ചു, ഇനി ഇതൊന്ന് മാറ്റി പിടിക്കണം, ഈ ടെക്നിക്ക് ശരിയാവില്ല ഇങ്ങനെ പോയാല് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ബദ്രീനാഥിൽ പോയിട്ട് അവിടെ ഒരു ആശ്രമത്തിൽ ഒരു ഗുഹയില് ഉറക്കം നടിച്ച പോലെ ഇങ്ങനെ യോഗനിദ്രയില് കിടക്കാണ്. അങ്ങനെ അവിടെ യോഗനിദ്രയില് ഒപ്പം അസുരനും ചെന്നു കഴിഞ്ഞിട്ട് വാള് എടുത്തിട്ട് യോഗനിദ്രയിലായിട്ടുള്ള മഹാവിഷ്ണുവിനെ വധിക്കാനായിട്ട് വാള ഓങ്ങാണ്. ആ നിമിഷം തന്നെ വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്നൊരു ദേവി, സുന്ദര രൂപിണിയായിട്ടുള്ള ഒരു ദേവി പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഈ അസുരനെ വധിക്കുകയാണ്. അങ്ങനെ ആ ശക്തി സ്വരൂപിണിയായിട്ടുള്ള ദേവിക്ക് ഒരു നിമിഷം കൊണ്ട് അത് സാധിച്ചു. അങ്ങനെ ശബ്ദം കേട്ട് യോഗനിദ്രയിൽ നിന്ന് ഉണർന്നിട്ട് മഹാവിഷ്ണു ചോദിച്ചു, അപ്പോ നീ ആരാണ് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാനിങ്ങനെ ഈ അസുരനെ നിഗ്രഹിച്ചതാണ് പറഞ്ഞു. ശരി, അന്നൊരു എന്താ പറയാ, ഏകാദശി ദിവസമായിരുന്നു. ഏകാദശി പറഞ്ഞാല് ഇപ്പോ എന്താ പറയാ, പൗർണമി കഴിഞ്ഞിട്ട് 11ാമത്തെ ദിവസം, അതല്ലെങ്കിൽ അമാവാസി കഴിഞ്ഞിട്ട് 11ാമത്തെ ദിവസം. ഒരു മാസം 2 ഏകാദശി വരും. അതായത് പൗർണമി കഴിഞ്ഞിട്ട് 11ാമത്തെ ദിവസം വരുന്ന ഏകാദശി കൃഷ്ണപക്ഷ ഏകാദശി എന്ന് പറയും. എന്നാല് അമാവാസി കഴിഞ്ഞ് 11ാമത്തെ ദിവസം വരുന്ന ഏകാദശി തിഥി വരുന്നതിന് എന്താ പറയാ, ശുക്ലപക്ഷ ഏകാദശി എന്ന് പറയും. അങ്ങനെ 2 ഏകാദശികൾ വെച്ച് ഒരു വർഷത്തിലെ 24 ഏകാദശികളുണ്ട്. അങ്ങനെ എല്ലാ ഏകാദശിക്കും അതിൻ്റെതായ ഒരു പുണ്യകഥകൾ വേറെയും ഉണ്ട്. അതുപോലെ അപ്പൊ പറഞ്ഞു, ഭഗവാൻ പറഞ്ഞു, അങ്ങനെ നീ ഇത്രയും വലിയ നല്ല കാര്യം ചെയ്തതല്ലേ, നിനക്ക് എന്താ വരം വേണ്ട ചോദിച്ചോളാൻ പറഞ്ഞു. അപ്പോള് ഈ ദേവി പറഞ്ഞു, എന്റെ ഈ ഏകാദശി ദിവസമല്ലേ ഞാൻ വന്നത്, ആ ഏകാദശി ദിവസം വ്രതം എടുക്കുന്ന എല്ലാ പേർക്കും എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരാവണം അവര്, അതാണ് വരം വേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ തഥാസ്തു പറഞ്ഞിട്ട് പോയി. അപ്പോഴ് പിന്നെ അങ്ങനെ പറഞ്ഞു പോയപ്പോ അന്ന് മുതലാണ് ഈ ഭക്തന്മാരും അല്ലാത്തവരും ഒക്കെ ഏകാദശി നോൽക്കാൻ തുടങ്ങിയത്. ഏകാദശി വ്രതം എന്ന് പറഞ്ഞാല് ശരിയായിട്ട് നോൽക്കുമ്പോ സാധിക്കുന്നവർക്ക് എങ്ങനെ ചെയ്യാം. അതായത് തലേന്ന് വൈകുന്നേരം തന്നെ ലഘുവായിട്ട് ആഹാരം കഴിക്കുക. പിന്നെ പിറ്റേന്ന് ഏകാദശിയുടെ അന്ന് ഉപവാസം എടുക്കണം എന്നാണ്. സാധിക്കുന്നവര് ഒന്നും കഴിക്കാതെയോ, ചിലവര് ജലപാനം പോലും അല്ലെ, നിർജ്ജല ഏകാദശി എടുക്കും. അതിന് കഴിയാത്തവര് ജലം കുടിക്കുക, അല്ലെങ്കിൽ പാല് കുടിക്കുക, ജ്യൂസ് കുടിക്കുക. അതിനും പറ്റാത്തവര് എന്തെങ്കിലും ഫ്രൂട്ട്സോ റൂട്ട്സോ എന്തെങ്കിലും കിഴങ്ങ് വർഗ്ഗങ്ങളോ എന്തെങ്കിലും ഒക്കെ കഴിക്കുക. അങ്ങനെ അപ്പോഴ് ഈ ധാന്യങ്ങളൊന്നും ഒരിക്കലും കഴിക്കില്ല. അങ്ങനെ പിറ്റേന്ന് നമ്മള് രാവിലെ പാരണയുടെ സമയമുണ്ട്. ആ സമയത്ത് ജലം എടുത്ത് പാരണ വിടുക. അത് കഴിയുമ്പോഴാണ് ആ വ്രതം അവസാനിക്കുള്ളൂ.
അങ്ങനെയാണ്. അപ്പോ വേറെ ഒരു കഥയുള്ളത് എന്താന്ന് വെച്ചാ, അന്ന് പല സൃഷ്ടികളും നടത്തിയ കൂട്ടത്തിലെ പാപ പാപത്തിനെ ഒരാളായിട്ട് സൃഷ്ടിച്ചു. പാപ മനുഷ്യനെ സൃഷ്ടിച്ചു. അപ്പോഴ് അയാള് അയാൾക്ക് പിന്നെ പറഞ്ഞു, ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഭഗവാൻ. ഭക്തരുടെ അടുത്തും ഒന്നും നിൽക്കാൻ പറ്റില്ല. അപ്പൊ പാപ മനുഷ്യന് വിഷമായി. എല്ലാവരും ഏകാദശി ദിവസം എല്ലാവരും ഇങ്ങനെ എന്താ പറയാ വ്രതമൊക്കെ എടുക്കാൻ തുടങ്ങിയപ്പോ ഈ പാപ മനുഷ്യന് നിൽക്കക്കള്ളി ഇല്ലാതായി. അപ്പൊ അങ്ങനെ ഭഗവാനോട് വന്ന് സങ്കടം പറഞ്ഞപ്പോ പറഞ്ഞു, എന്നാ ശരി, ഏകാദശി ദിവസം നീയെ ഈ അരിയിൽ വസിച്ചോളൂ. അന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് എല്ലാവർക്കും പാപം ഉണ്ടാവട്ടെ. അങ്ങനെ പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് കഥകള്. വേറെയും പല പല കഥകളുണ്ട്. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ കഥയൊക്കെ മനസ്സിലായില്ലേ? ഹരേ കൃഷ്ണ. ഓ, മനസ്സിലായി. ഹരേ കൃഷ്ണ. ചോദ്യങ്ങൾ നോക്കാം അല്ലെ? എടുത്തോളൂ. മാതാജി, ഒരു സംശയം. 14-ാമത്തെ ശ്ലോകം വായിക്കണ രീതി അല്ലല്ലോ 15-ാമത്തെ ശ്ലോകം വായിക്കുന്നത്? അല്ല, അതിന്റെ ഘടനയിൽ മാറ്റണ്ടേ? അതെന്താ? അതങ്ങനെയാണ് വ്യാസ വിരചിതമായിട്ടുള്ളത്. 14, 15. അതിന് വേർഡ്സ് കൂടുതലുണ്ട്. കണ്ടോ? വാക്കുകൾ കൂടുതലുള്ള ശ്ലോകങ്ങളല്ലേ? അപ്പൊ അതിന് വ്യത്യാസമുണ്ട്. ട്യൂണ് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇപ്പൊ എന്താ പ്രശ്നം? അതൊന്ന് വായിക്കാൻ പറ്റുമോ? പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ. കുറച്ച് അങ്ങനെ പറ്റുള്ളൂ. കാരണം അതില് വാക്കുകൾ കൂടുതലുണ്ട്. വ്യാസവിരചിതാണ്. അതിന് നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. ചോദ്യം എഴുതിയവര് പറയൂ, വായിക്കൂ. അർജുനൻ എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്? കൃഷ്ണന്റെ ദിവ്യപ്രഭാവത്തെ എല്ലാവർക്കും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് വിശ്വരൂപം കാട്ടിത്തരണമെന്ന് അർജുനൻ ആഗ്രഹിച്ചത്. ശരിയല്ലേ? അതെ. കൃഷ്ണന്റെ മറ്റ് അവതാരങ്ങളുടെ പ്രത്യേകത എന്താണ്? അത് എഴുതിയിട്ടില്ല. ഉത്തരം പ്രഭു. എന്താ പ്രത്യേകത മാതാജി? മറ്റ് അവതാരങ്ങളുടെ പ്രത്യേകതയാ? അത് എനിക്കും അറിയില്ല. ഭക്തന്റെ ആഗ്രഹപ്രകാരം ക്ഷണിച്ചല്ലേ വന്നത്. എന്നാൽ മറ്റുള്ള അവതാരത്തിനെല്ലാം ഓരോ ലോകങ്ങളില്ലേ? ഇതിന് വിശ്വരൂപത്തിന് അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ലോകം ഇല്ലല്ലോ. അർജുനനെ കാണിക്കുന്ന അപ്പോഴേ അപ്രത്യക്ഷാവല്ലേ ചെയ്യുന്ന. എന്നാൽ ബാക്കി എല്ലാ അവതാരത്തിനും ഓരോ ലോകങ്ങളില്ലേ? അതാണോ പ്രത്യേകത? അവതാരങ്ങളുടെ പ്രത്യേകത എന്താ? അതല്ലല്ലോ മാതാജി. ഇത് അധ്യായം പോകെ ഒന്നും കണ്ടിട്ടില്ല അല്ലെ? നിങ്ങൾ കാണാൻ പറ്റിയില്ല? ഞാൻ വായിച്ചു മാതാജി. അതില് എഴുതിയിരിക്കുന്നത് ഒരു സെക്കൻഡ്. എനിക്കിപ്പോ നോക്കിയിട്ട് വേണം. ഓരോ അവതാരങ്ങളും ഓരോ ഉദ്ദേശത്തോടു കൂടിയല്ല, ഓരോ നിഗ്രഹത്തിന് വേണ്ടിയിട്ട് എടുത്തതല്ലേ മാതാജി? അതൊക്കെ ലീലാവതാരങ്ങള്. ഭഗവാന് പല അവതാരങ്ങളുണ്ട്. പുരുഷാവതാരം, ലീലാവതാരം, അംശാവതാരം. കൃഷ്ണന്റെ മറ്റു രൂപങ്ങൾ സദാ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതായിരിക്കും. എല്ലാം ഇതിലുള്ളത് തന്നെയാ പറയുള്ളൂ. അതെ, കൃഷ്ണന്റെ മറ്റു രൂപങ്ങൾ സദാ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതന്നെ, അതാണ് അതിന്റെ ആൻസർ. അതാണ് അതിന്റെ. അപ്പൊ അതെല്ലാവരും എഴുതൂ. ഒന്ന് പറയൂ. കൃഷ്ണന്റെ മറ്റു രൂപങ്ങൾ സദാ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നു. കൃഷ്ണന്റെ മറ്റു രൂപങ്ങൾ
സദാ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നു. അടുത്തത് വായിച്ചോളൂ. സഞ്ജയൻ കണ്ട വിശ്വരൂപം എങ്ങനെയാണ് ധൃതരാഷ്ട്രർക്ക് ഉപമിച്ചു കൊടുക്കുന്നത്? 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അതെ. പിന്നെ അനേകം കൈകള് കണ്ണുകള് ഒക്കെ അതുകൊണ്ടല്ലോ അനേകം കൈകളും വേണമെന്നുണ്ടെങ്കിൽ പറയാം അതും കൂടെ. എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അനേകം ദിവ്യാഭരണങ്ങളും രൂപം. അതും വേണമെങ്കിൽ പറയാം. പിന്നെ ദിവ്യമായ പുഷ്പമാല്യങ്ങൾ, വസ്ത്രങ്ങൾ, ഇതെല്ലാം എഴുതണ്ടേ മാതാജി? അതൊക്കെ എഴുതിയാ നല്ലതാ മാതാജി. ഇത് ഉപമയാണ് ചോദിച്ചിരിക്കുന്നത്, അപ്പൊ ഉപമ മാത്രം പറഞ്ഞാ പോരെ? ഉപമിച്ചു കൊടുക്കുന്നത്. ഉപമിക്കാണ്, അത് ഉപമയാണ് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഉപമിച്ചു കൊടുക്കുന്നത് എന്നാ ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ 2 അത് മാത്രം മതിയോ? 1000 സൂര്യചന്ദ്രൻ. ശ്ലോകം നമ്പർ പറയൂ. ശ്ലോകം ഏതാണെന്ന്? 10-11. ഓക്കെ, താങ്ക് യു. നാലാമത്തെ ശ്ലോകം 26-27 എന്താണ് പറയുന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരത്തുകൾ ചതഞ്ഞരയുന്നു. അതാണ് പറയുന്നത്. അതൊക്കെ സ്ലൈഡിലുണ്ട് കേട്ടോ, അപ്പൊ അതൊക്കെ എഴുതിയെടുത്താ മതി. ഇനി അടുത്തത് വായിക്കൂ. ശ്ലോകം 32 ഭഗവാൻ അർജുനോട് എന്താണ് പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെ എല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. അതാണ് 32 പറയണത്. ഇനി 33 എന്താണ് പറയുന്നത്? എഴുന്നേൽക്കൂ, പൊരുതൂ, യശസ്സു നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു, നീ കേവലം ഒരു ആയുധമാവുന്നതേ ഉള്ളൂ. അതാണ് പറയുന്നത്. ഇനി ശ്ലോകം 52 സദുർദർശം എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഇവിടെ സുദുദർശം എന്ന് പറയുന്നത് ദർശിക്കാൻ അത്യന്തം പ്രയാസമുള്ള രൂപം അല്ലെ? ദ്വിഭുജനായ കൃഷ്ണന്റെ സാധാരണ രൂപത്തെ കുറിച്ചാണ് അല്ലേ മാതാജി? അതെ. ആ രൂപം, ദ്വിഭുജ രൂപം കാണാനാണ് പ്രയാസം. അതെ. പ്രേമഭക്തിയിലുള്ള ഭക്തർക്ക് മാത്രമേ, ഭക്തിയുടെ ഉന്നത തലത്തിലുള്ളവർക്ക് മാത്രമേ ആ ദർശനം കിട്ടാറുള്ളൂ. മാതാജി ഏത് ദർശനം എന്നൊന്ന് പറയോ? അങ്ങനെയുള്ള ആൾക്കാർക്ക് കിട്ടുന്ന ദർശനം ഇപ്പൊ ഏത് ദർശനം? 2 ഭുജങ്ങളായിട്ടുള്ള രൂപം ഉണ്ടല്ലോ, കൂടിയ ഭഗവാൻ. 2 കൈകളാണ്. അതായത് നല്ല ഭക്തി ഉള്ള ആൾക്കാർക്ക് അല്ലെ? അതെ, ഏറ്റവും ഉന്നത ഭക്തർക്ക് ആ രൂപം കാണാൻ സാധിക്കുള്ളൂ എന്നാണ്. മാതാജി അതാണോ ശ്യാമസുന്ദര രൂപം? ത്രിഭംഗ ശ്യാമസുന്ദര രൂപം. 3 വളവുണ്ട്, അതാണ് ത്രിഭംഗം എന്ന് പറയണത്. 3 കഴുത്തൊന്നും ഇങ്ങനെ വളയ്ക്കും അല്ലെ, അരയൊന്ന് വളയ്ക്കും, കാലൊന്ന് വളയ്ക്കും, അങ്ങനെയാ നിക്ക. നേരെ നിക്കാൻ പറഞ്ഞാ നിക്കില്ല. മാതാജി വിശ്വരൂപം അങ്ങനെ കണ്ടവരൊക്കെ റയർ ആയിട്ടുള്ളതല്ലേ? അത്രേ ഉള്ളൂ. പക്ഷെ അത് പ്രിഫർ ചെയ്യണില്ല, ഭക്തന്മാര് പ്രിഫർ ചെയ്യണില്ല വിശ്വരൂപം. കണ്ടിട്ടുള്ളൂ. അർജുനൻ കണ്ടു, പിന്നെയും ചിലവരൊക്കെ കണ്ടിട്ടുണ്ട്. ഹസ്തിനപുരത്ത് പോയപ്പോ ദുര്യോധനാദികളുടെ മുമ്പില് വിശ്വരൂപം കാണിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് അതിന്റെ ഒന്നും മഹത്വം അവർക്ക് മനസ്സിലായിട്ടില്ല, അവര് മനസ്സിലാക്കിയിട്ടില്ല. കാരണം അവര് മൂഢന്മാരാണ്, ഭക്തരേ അല്ല. പിന്നെ കാണിച്ചത് വായിൽ കണ്ടു അല്ലേ യശോദാമ്മ? അപ്പൊ അമ്മയ്ക്ക് അറിയില്ല, ഇത് അമ്മയുടെ വിചാരം ഇത് ഒരു കുഞ്ഞു കുട്ടി ഉണ്ണി എന്തോ കാണണ്ടേ, എന്റെ ഒരു ഭ്രമം എന്നേ അമ്മ കരുതിയുള്ളൂ. അമ്മ ഭയപ്പെടണൂന്ന് കണ്ടപ്പോഴേക്കും അത് മറക്കുകയും ചെയ്തു. ഭീഷ്മർക്ക് കാട്ടിക്കൊടുത്തതോ? ഭീഷ്മർക്ക് വിശ്വരൂപാണോ, ചതുർഭുജാണ് കാണിച്ചത്.
മാതാജി വിശ്വരൂപം വിരാട് രൂപം എന്താണ് ഒന്ന്? ആ രണ്ടും ഒന്നാണ്. അതെ. ആ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് എന്നാണ് വിരാട് എന്ന് വെച്ചാല്. ഇനി 54-ാമത്തെ ഭഗവാൻ എങ്ങനെയാണ് അറിയാൻ കഴിയുക? ആ. പ്രിയപ്പെട്ട അർജുനായി, ഭക്തി കൊണ്ട് മാത്രമേ മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ആ. ഈ മാർഗം കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. ആ അപ്പൊ ഭഗവാനില് ഏകാഗ്ര ഭക്തി ഉണ്ടാവണം ഈ രൂപം, ത്രിഭംഗ ശ്യാമ സുന്ദര രൂപം കാണാന്. അല്ലാതെ ചെറിയ ഭക്തി ഒന്നും പോരാ. താഴെ ലെവലിലുള്ള താഴെ തലത്തിലുള്ള ഭക്തി കൊണ്ടൊന്നും കാണാൻ പറ്റില്ല എന്നാണ്. 35 എങ്ങനെയുള്ള ഭക്തൻ ഭഗവാനെ പ്രാപിക്കുമെന്നാണ് പറയുന്നത്? എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാവ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളെയും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അതാണ്. അപ്പൊ ഇനി എന്തെങ്കിലും സംശയമുണ്ടോ? എന്തെങ്കിലും സംശയമുണ്ടോ ഇനി ഇന്നത്തെ? മാതാജി ശ്ലോകം